ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു റെസിപ്പി ആട്ടോ. നല്ല നാടൻ തട്ടുകട സ്റ്റൈലിൽ നമുക്കൊരു ചിക്കൻ തോരൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല ഈസി റെസിപ്പിയാണ്, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ആദ്യം ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ കൊച്ചുള്ളി അത്യാവശ്യം നല്ല അളവിലെടുക്കണം കേട്ടോ. ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും പെരിഞ്ചീരകവും കൂടിയിട്ട് ചതച്ചെടുത്തേക്കുന്നതാണ്. ആദ്യം നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. ഇതിപ്പോൾ ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരകിയത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പെരിഞ്ചീരകവും കൂടിയിട്ട് ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചിക്കൻ മസാല, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഗരം മസാല, അതിൻ്റെ കൂടെ തന്നെ നല്ല ജീരകം കുറച്ച്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ കൊച്ചുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ മസാലയും തേങ്ങയും ഒക്കെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് കൈകൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി എടുത്താൽ മതി കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് ഈ മസാല നല്ലോണം ചിക്കൻ്റെ പീസിലോട്ട് ഒന്ന് നമുക്ക് ഇങ്ങനെ തിരുമ്മി പിടിപ്പിക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം നമുക്ക്. ഇനി നമ്മളിത് കുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു പാനിൽ എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രൈ മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്റ്റാർ, 2 കഷ്ണം പട്ട, ഏലക്ക, ഗ്രാമ്പൂ, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനും മണത്തിനും അനുസരിച്ചൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇടുമ്പോൾ പ്രത്യേകം നല്ലൊരു ഫ്ലേവർ കിട്ടും. ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, കമ്പൽസറി അല്ല. ഇനി അതിലേക്ക് നമ്മൾ വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ചിക്കൻ്റെ കൂട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കുക്ക് ചെയ്യാം. ഇതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ വെന്ത് വരുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും. ആ വെള്ളത്തിൽ നിന്നിട്ട് നമ്മുടെ ചിക്കൻ നല്ലോണം കുക്കായി കിട്ടും. എന്നിട്ട് നമുക്ക് ആ ഒരു തോരൻ്റെ കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാൻ. അത് കാരണം പ്രത്യേകിച്ച് വെള്ളം ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ പോവുകയാണ്. ഇടയ്ക്കിടെ നമ്മളൊന്ന് തുറന്നിത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മൾ നോർമലി ചിക്കൻ കറിയൊക്കെ വെക്കുന്ന കണക്ക് ഇതിൽ കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഈ ചിക്കൻ വെന്ത് വരുമ്പോഴത്തേക്ക് പറ്റി കിട്ടും. അപ്പോൾ നമ്മൾ അടിക്ക് പിടിക്കാണ്ട് ഇടയ്ക്കിടെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. വെള്ളം ഒന്ന് പറ്റി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനും അത്യാവശ്യം കുക്കാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടച്ച് വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ അവസാനം നമ്മുടെ വെള്ളമൊക്കെ പറ്റി വരുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കന് നല്ലോണം വെന്ത് കിട്ടണം. അത് കാരണം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം കുക്ക് ചെയ്തെടുക്കാം. വൺസ് വെള്ളമൊക്കെ പറ്റി ചിക്കൻ നല്ലോണം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ ആ തേങ്ങയൊക്കെ നല്ല ഫ്രൈഡായിട്ട് കിട്ടുന്ന രീതിയിൽ ഒന്ന് പുരട്ടിയെടുക്കാം. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് പുരട്ടി എടുക്കുവാണ്. കണ്ടോ, വെള്ളത്തിൻ്റെ ആ ഒരു അംശമൊന്നും തീരെ ഇല്ല, നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിനൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പർബാണ് കേട്ടോ. അപ്പം എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നോർമലി ഞാൻ പുറത്തുനിന്നൊക്കെ കഴിച്ചിട്ടുള്ളൂ, ഫസ്റ്റ് ടൈമാണ് വീട്ടിലുണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക.